രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് 7ാമത്തെ അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. 7ാമത്തെ അധ്യായം നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ജ്ഞാനവിജ്ഞാന യോഗം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മള് അധ്യായം 6 ധ്യാനയോഗം നമ്മൾ കണ്ടു. അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ അവിടെ പറഞ്ഞു. മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം, എങ്കിൽ മാത്രമേ യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഇന്നലെ പറഞ്ഞു. പിന്നെ നമ്മൾ ഭക്തിയോഗം, നാമജപത്തെ കുറിച്ച് നമ്മൾ ഇന്നലെ കണ്ടു. നാമം ജപിച്ച എല്ലാവരും? ചെയ്തിട്ടില്ല? തുടങ്ങണ്ടേ? ഇന്ന് ഏകാദശിയായിട്ട് തുടങ്ങാന്നല്ലേ പറഞ്ഞത്? അതെ അതെ അതെ, ചെയ്തോളൂ. ഉറങ്ങണേലും മുന്നേ ചെയ്തിട്ട് കിടക്കട്ടെ നമുക്ക്. ചെയ്യാത്തവര് ചെയ്തോളൂന്ന്. നാമം ജപിച്ചിട്ട് ഇന്ന് തുടങ്ങാം നമുക്ക്. അപ്പൊ കാരണം നമുക്ക് മനസ്സമാധാനം വേണം, സന്തോഷം വേണം, അല്ലെ? ഇതൊക്കെ നമുക്ക് വേണം. അപ്പൊ നാമജപം നമുക്ക് വേണം. നമ്മൾ ക്ലാസ്സിന്റെ കൂടെ നാമജപം കൂടി ആകുമ്പോഴാണ് നമുക്ക് അതിന് മാറ്റങ്ങൾ ഉണ്ടാവുക. പിന്നെ 7ാമത്തെ അധ്യായം നമ്മള് ജ്ഞാനവിജ്ഞാന യോഗം 2ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാണ്. നമ്മള് ഭക്തിയോഗം 2ാമത്തെ ഭാഗം. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗമായിരുന്നു അല്ലെ? 7 മുതലുള്ള അധ്യായം ഭക്തിയോഗം, അതിലേക്ക് കടക്കാണ്. അതില് ജ്ഞാനവിജ്ഞാന യോഗം അതാണ് പറഞ്ഞത്. അപ്പൊ ജ്ഞാനം എന്ന് വെച്ചാല് അറിവ്. അപ്പൊ നമുക്ക് ഈ അറിവ് കിട്ടിക്കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണത്? അത് നമ്മള് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. നമ്മൾ ഭഗവാനെ കുറിച്ച് കുറെ ജ്ഞാനം നേടിയിട്ട് കാര്യമില്ല. നമ്മൾ അതെന്ത് വേണം? നമുക്കത് മനസ്സിലാക്കി നമ്മളത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? ആരാധിക്കാനായിട്ട് നമ്മൾ തുടങ്ങണം. അതാണ് 2ാമത്തെ ഭാഗത്തില് വിജ്ഞാനത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാനായിട്ട് നോക്കാം. ജ്ഞാനവിജ്ഞാന യോഗം പ്രായോഗികമായിട്ട് കൊണ്ടുവരാം. അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര,
എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഭഗവാൻ പറയാണ് അർജുനനോട്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, എന്നെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി എങ്ങനെയാണ് യോഗം പരിശീലിക്കേണ്ടതെന്ന് സംശയങ്ങളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ട് ഭഗവാൻ എങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് പറഞ്ഞു തരാം, കേൾക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കേൾക്കുക എന്ന് പറഞ്ഞതാണ് ശ്രവണം. ശ്രവണത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഭക്തിയിൽ ഏറ്റവും അത്യാവശ്യം എന്താണത്? ശ്രവണമാണ് നമുക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്തിലേക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നത്? ഭക്തിയിലേക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പം കേൾക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ശൃണുതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന വൃത്യന്തസ്താഹ്യ ഭദ്രാണി വിധുനോതി സുഹൃസഥാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയുടെ നേരിട്ട് കൃഷ്ണന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുക. പിന്നെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറഞ്ഞ വാക്കുകൾ കേൾക്കുക. ഇതൊക്കെ എന്താണ്? ഒരു പുണ്യപ്രവൃത്തിയാണ്, പുണ്യകർമ്മമാണത്. അപ്പൊ ഇത് ചെയ്യുമ്പോ നമ്മുടെ ഉള്ളില് ആരുണ്ട്? പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ. നമ്മൾ ഭഗവാന്റെ കഥകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും എന്താണ്? ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നത്. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതം കേൾക്കുക, നാമം ജപിക്കുക. നമ്മളിത് മാത്രം ചെയ്തു മതി. ബാക്കി അവിടെ ആരാ ചെയ്യുന്നത്? ഭഗവാനാണ് ചെയ്യുന്നത്. ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്നു. നിരന്തരം ഈ ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ തന്നെത്താനെയാണ് അവിടെ ആരും ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നാമം ജപിക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു. ബാക്കി ഭഗവാനാണ് അവിടെ ചെയ്യുന്നത്. ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന ആ ജ്ഞാനം ഭക്തനിൽ തന്നെത്താനെ വളർന്നു വരുന്നാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി ചിത്തയേ യതതാമപി ചിത്താനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യാൻ സാധിക്കും? പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിക്കും. പക്ഷെ പൂർണ്ണത നേടാൻ ഉദ്യമിക്കുന്നവർക്ക് എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. പക്ഷെ എല്ലാവർക്കും എന്ത് സാധിക്കണമെന്നില്ല? അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. എല്ലാവർക്കും ഒരുപോലെ ഭഗവാനെ കുറിച്ച് ആ പൂർണ്ണത നേടിക്കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് എല്ലാവർക്കും സാധിക്കണില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും സർവകാരണ കാരണം. ഭഗവാനാണെന്ത്? എല്ലാ കാരണങ്ങൾക്കും കാരണം ഭഗവാനാണ്. ആദിപൂമാനായ ഗോവിന്ദനും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. അപ്പൊ ഭക്തിയുടെ അല്ലെങ്കിൽ ആ സേവനത്തിന്റെ വഴി എത്ര എളുപ്പമുള്ളതാണെന്ന് ആര് പറയും? ഈ ഭക്തി ഇല്ലാത്തവര് പറയും. അവർക്കത് അറിയാത്തത് കൊണ്ട് അവരെന്ത് പറയും? ഹരേ കൃഷ്ണ മാതാജി, വൈകിയത് ക്ഷമിക്കുക. കൃഷ്ണ. അപ്പൊ ഒരു ഭക്തി ഇല്ലാത്തവരെന്താ ചിന്തിക്കുന്നത്? ഒരു ജോലിയും ഇല്ലാത്തവർക്ക്, ഒരു പണിയില്ലാത്തവർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഭക്തി എന്നാണ് ആരുടെ ധാരണ? ഭക്തന്മാരുടെ ചിന്താഗതി. അപ്പൊ അവരെ വിചാരം ഇത് ഭയങ്കര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്, ഒരു ജോലി ഇല്ലാത്തവർക്കാണ്. പക്ഷെ നമുക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും ഇത് ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നടക്കുന്ന കാര്യമല്ല, നമുക്ക് വിചാരിക്കുന്ന പോലെയല്ല എന്നുള്ളത് ആർക്കറിയാം? ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിമാർക്ക് ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ പിന്നെ വിഷമുള്ള വഴിക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതാണ് പറഞ്ഞത്. ഭക്തന്മാര് എന്താ ചിന്തിക്കുന്നത്? ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണെന്നാണ് അവരുടെ ധാരണ.
ഭൂമിരാപനലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടഥ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയില് 8 ഘടകങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. 8 കാര്യങ്ങള് അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതാണ് ഈ 8 അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപരേയമിതസ്ത്വന്യം പ്രകൃതിം വിധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടി ഉണ്ട്. ഇത് കൂടാതെ, ഇത് ഭഗവാന്റെ അധമ ശക്തിയാണ്. ഇത് കൂടാതെ ഭഗവാൻ ഒരു ശ്രേഷ്ഠ ശക്തിയുണ്ട്, ഉത്കൃഷ്ട ശക്തി. അതാണെന്ത്? ഈ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ അതാരാണത്? ജീവഗണങ്ങളാണത്. ഈ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവഗണങ്ങളാണ്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായിട്ട് പറയുന്നത് ആരെയാണ്? ജീവഗണങ്ങളാണ് ഭഗവാന്റെ ശ്രേഷ്ഠ ശക്തി അല്ലെങ്കിൽ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതാണ് അവര്. അത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ജീവഗണങ്ങൾ എന്ന് വെച്ചാല് നമ്മൾ ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. മത്ത പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടത്. എല്ലാതും ആരിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്? ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. എപ്രകാരമാണോ നമ്മളൊരു നൂലിന്മേല് മുത്തുകൾ ചേർക്കുന്നത്? മുത്ത് കോർത്ത് വെച്ച് കഴിഞ്ഞാൽ നൂല് നമ്മൾ കാണുന്നില്ല, നല്ല ഭംഗിയായിട്ട് മുത്തുകൾ അടക്കി വെച്ച പോലെ നമുക്ക് തോന്നുന്നത് അല്ലെ? അതേപോലെ തന്നെയാണ് എങ്ങനെ എന്ത് പറയണത്? ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മള് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, എല്ലാതും ഇങ്ങനെ ഇണക്കി കോർക്ക വെച്ചിരിക്കുന്നു. നമ്മൾ ഈ നൂല് കാണാതെ മുത്ത് കാണുന്നത് പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തില് ഉള്ളത് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി ഭഗവാൻ എന്താ പറഞ്ഞ? ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെ കാണുന്നു എന്ന് പറയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണപ്പോടെ? രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ പുരുഷന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇവിടെ ജലത്തിലെ രസം, ആ ജലത്തിന് നമ്മ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിന്റെ ക്രിയാത്മകത്വം, അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ജലത്തിന്റെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്, വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനാണ്, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇതൊക്കെ ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. ഇവിടെ എന്താ പറഞ്ഞത്? കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, അത് ഭഗവാനാണ്. ശക്തി, തേജസ്വികളുടെ തേജസ്, ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ബുദ്ധി പ്രദാനം ചെയ്തിരിക്കുന്നതും ശക്തി നൽകുന്നതും തേജസ് നൽകുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങളുടെയും പിതാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്.
യേ ചൈവ സ്വാത്വികാ ഭാവ രാജസാ താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നാത്വേഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, മറിച്ച് ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സാത്വികങ്ങളായിട്ടും രാജസ്യങ്ങളായിട്ടും താമസങ്ങളായിട്ടുള്ള എല്ലാ അവസ്ഥകളും ആരുടെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്? ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തില് അതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, മറിച്ച് ഈ ഗുണങ്ങളെല്ലാം ഭഗവാന് അധീനനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഗുണങ്ങള്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞ സത്വ രജോ തമോ ഗുണങ്ങൾ, ഈ ഗുണങ്ങളെല്ലാം ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ഈ ഗുണങ്ങൾക്ക് അധീനനല്ല. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണെന്ന് ഭഗവാൻ പറയുന്നു. എല്ലാതും ആരിൽ തന്നെ നിലകൊള്ളുന്നതാണ്? ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നു. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. അതുകൊണ്ട് ഭഗവാനെ, ഗുണങ്ങൾക്ക് അപ്പുറത്തായതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ എന്ന് പറയും. ഭഗവാനെ നമ്മൾ എന്ത് പറയും? ഗുണാതീതൻ എന്നും കൂടി പറയും. ദേവി ഹേഷ്യാ ഗുണമയി മമ മായാതുരത്യയ മാമേവായേ പ്രപദ്യന്തെ മായാമേധാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങളടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം അർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ എന്താണ്? എനിക്കായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഈ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി, 3 ഗുണങ്ങളെ നമുക്ക് അതിജീവിക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കില്ല. എന്ത് ചെയ്താൽ സാധിക്കും? ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർക്ക്, അതായത് ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഈ 3 ഗുണങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാതെ അതിനെ അതിജീവിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ശരണാഗതി പ്രാപിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ ഫുള്ള് ഭഗവാൻ, നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട്, അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് എളുപ്പത്തിൽ അത് സാധിക്കില്ല. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബദ്ധന്ത്യേന രാധമ മായായ ബഹൃതജ്ഞാന ആസുരം പാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായിട്ടുള്ളവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഒന്നാണ് ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരവാദികള്. ഈ പറഞ്ഞവരാരും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരവാദികള്. ഈ പറഞ്ഞ 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണ്. ആരൊക്കെയാണ്? ഒന്ന് മൂഢന്മാര്, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. ഇവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണവർക്ക്, ഭഗവാന് വേണ്ടിയിട്ട് അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. അതിന് ഉദാഹരണം നമുക്ക് ആരെ പറയാം? കഴുത. കഴുതയെ പോലെ അവരെന്ത് ചെയ്യാണ്? സ്വയം കർമ്മം ചെയ്ത് ഫലം മുഴുവൻ അവർ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന് ഫലം സമർപ്പിക്കാതെ അവര് തന്നെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുക. അതാണ് ആര് പറയുന്നത്? മൂഢന്മാരെന്ന് പറയുന്നത്. രണ്ടാമത്തത് നരാധമന്മാര്. നരൻ എന്ന് വെച്ചാല് മനുഷ്യൻ, അധമന്മാരെന്ന് വെച്ചാല് ഏറ്റവും താണത്. അപ്പം നരാധമന്മാരെന്ന് വെച്ചാല് മനുഷ്യരിൽ ഏറ്റവും താണവരാണ് ആര്? നരാധമന്മാരെന്ന് പറയുന്നത്. ഈ നരാധന്മാര് ഒട്ടും എന്ത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല? ഭഗവത്ഗീത ശ്രവണത്തിന്. അവർക്ക് ശരിക്കും ഭഗവത്ഗീത ശ്രവണത്തിലൂടെ അവർക്ക് നരാധമന്മാരിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കും. പക്ഷെ അവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് ആര്? നരാധമന്മാരെന്ന് പറയുന്നത്. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ആര്? ദുഷ്കൃതികൾ. അതായത് ഭൗതിക ലോകത്തിൽ നമ്മൾ ഭൗതികമായ അറിവുകളൊക്കെ നേടുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് തോന്നും ആ മായയിൽ അകപ്പെട്ടത് കൊണ്ട്, മായാശക്തി കൊണ്ട് നമുക്ക് തോന്നാം നമ്മൾ ആണ് ഇതിന്റെ എല്ലാത്തിനും എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ നമുക്ക് ആ മായയെ അപഹരിക്കപ്പെട്ട ജ്ഞാനം കൊണ്ട് നമ്മളെ വഴിതെറ്റിക്കാനായിട്ട്, മായാശക്തി നമ്മളെ വഴിതെറ്റിക്കുന്നതുകൊണ്ട് നമ്മൾ ഭഗവാൻ അനുസരിക്കാതിരിക്കുക. അങ്ങനെയുള്ളവരാണ് ആര്? ദുഷ്കൃതികൾ, അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന് പറയുന്നത്. ലാസ്റ്റത്താണ് ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾ എന്ന് വെച്ചാല് ആസുരിക സ്വഭാവം, എന്താ പറയാ,
ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാല് നാസ്തികർ എന്ന് പറയാം. ആസുര സ്വഭാവികള് അവര് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ ഉണ്ടാവും, ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റെ ശക്തിയാണെന്നോ ഭഗവാൻ എന്താ പറയാ ഭഗവാൻ നാഥനാണെന്നോ ഈ പ്രപഞ്ചം തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് പോലും ചിന്തിക്കാത്തവരാണ് ആര്? ഈ ആസുര സ്വഭാവികൾ. ഇപ്പൊ അത്തരത്തില് 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കാത്തത്. മൂഢന്മാർ, നരാധമന്മാർ, ദുഷ്കൃതികള്, ആസുര സ്വഭാവത്തിലുള്ളവര്. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്, സുകൃതികളായ 4 കൂട്ടർ. അതൊക്കെ പറഞ്ഞത് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരാണ്. ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവര്, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവര്, ജിജ്ഞാസുക്കള്, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനികൾ. അപ്പൊ ഇവരൊന്നും ശുദ്ധ ഭക്തന്മാരല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ ഇവർക്ക് എന്ത് സാധിക്കും? ഇവർക്ക് ഇത് കുറെ നാള് ചെയ്തു വരുമ്പോ ഇവരറിയാതെ ഇവർക്ക് എന്തിരിക്ക് വരും? ഭക്തന്മാരാകാനുള്ള സാധ്യതയുള്ളവരാണ് ആര്? ഈ പറഞ്ഞ 4 കൂട്ടരും, ദുഃഖിതനും, ധനകാംക്ഷിയും, ജിജ്ഞാസും, ജ്ഞാനിയും. അപ്പൊ നമ്മൾ ഇതിന് ഓരോ ഉദാഹരണങ്ങൾ പറയാണ്. ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിച്ചവരാണ് ആര്? ഗജേന്ദ്രനും ദ്രൗപദിയും. ആദ്യത്തെ 2 പിക്ചർ കാണുന്നത് ഗജേന്ദ്രനും ദ്രൗപദിയും. ദുഃഖം വന്ന സമയത്ത് ഭഗവാനെ വിളിച്ചവരാണ് എന്ത്? ഇവര് രണ്ടുപേരും. ഒന്ന് ഗജേന്ദ്രന്റെ കാലിൽ മുതല പിടിച്ചിട്ട് രക്ഷപ്പെടാൻ പറ്റാതെ വരുമ്പോ, ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടന്ന സമയത്ത്. അപ്പൊ ഭഗവാനെ വിളിക്കുകയാണ്. അത്രയും ദുഃഖത്തിലിരിക്കുന്ന സമയത്താണ് ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ അതാണ് ഇവര് രണ്ടുപേരും ദുഃഖിതൻ ഉദാഹരണം. താഴത്തെ 2 പിക്ചറിൽ കാണുന്നത് ധ്രുവകുമാരനും സുഗ്രീവനുമാണ്. ഇതാണ് സ്വത്ത് കിട്ടാൻ വേണ്ടിട്ട്, ധനം കിട്ടാൻ വേണ്ടിട്ട് ഭഗവാനെ ഭജിക്കുന്നവരാണ് ആര്? ധ്രുവകുമാരൻ എന്താണ് അച്ഛനേക്കാളും കൂടുതൽ രാജ്യം കിട്ടി വലിയ ആളാവാൻ വേണ്ടിയിട്ടും, സുഗ്രീവൻ നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടും ശ്രീരാമനായിട്ട് സഖ്യം ചേർന്നതാണ്. അപ്പൊ ഇവര് രണ്ടുപേരും എന്തിനു ഉദാഹരണമാണ്? ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ഇവര് രണ്ടുപേരും. പിന്നെ വന്നിട്ട് ലാസ്റ്റത്തെ 2 പിക്ചർ കാണുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയിൽ നിന്നും ഭാഗവതം ശ്രവിക്കുന്നതും, നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാര് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതും. ഇവര് 2 കൂട്ടരും എന്താണ്? ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം. അതിന് ഉദാഹരണമാണ് അത് ഈ 2 പേരും, പരീക്ഷിത്ത് മഹാരാജാവും പിന്നെ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും. പിന്നെ അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു പിക്ചർ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിൽക്കുന്നത്. അത് സുഖദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ 16 വർഷമാണ് ഇരിക്കുന്നത്. എന്തിനാണ്? പുറത്ത് വന്നു കഴിഞ്ഞാല് മായ പിടിപെടും എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരാതെ അമ്മയുടെ ഗർഭത്തിൽ തന്നെ ഇരിക്കും. അങ്ങനെ ഭഗവാൻ വന്ന് തന്നെ മായ പിടിക്കില്ല, ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞു വാക്ക് കൊടുക്കുമ്പോഴാണ് രക്ഷപ്പെടുത്തുന്നത്, പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതില് ഇതിന് ഉദാഹരണമാണ് അപ്പൊ ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? സുഖദേവ ഗോസ്വാമി. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സാമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ കുറേ ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എങ്ങനെയായിരിക്കും? സർവജ്ഞനായിട്ട് തീരും. അങ്ങനെ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്നെ ശരണം പ്രാപിക്കുക. എല്ലാത്തിനും കാരണം ആരാണ്? ഞാനാണ് എന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കാൻ ബ്രഹ്മസംഹിതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ബ്രഹ്മദേവൻ പറയുന്നുണ്ട്, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. അത് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അങ്ങനെയുള്ളവര്, അപ്രകാരമുള്ള മഹാത്മാക്കളോ വളരെ വിരളമായിട്ടുള്ളവർ. അപ്പൊ അതും സാധിക്കുന്നത് എപ്പോഴാണ്? അനേകം ജനന മരണങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ ബഹൂനാം ജന്മനാമന്തേ. ഒറ്റൊരു ജന്മം കൊണ്ടൊന്നല്ല, കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങള് കിട്ടുന്നത്. കാമസ്തൈസ്തൈഹൃതജ്ഞാനാം പ്രപതന്ത്യന്യ ദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങളോട് ജ്ഞാനത്തോട് കൂടിയിട്ടുള്ളവര്
എന്താ ചെയ്യുന്നത്? അവരൊക്കെ ശരണം പ്രാപിക്കുന്നത് ആരെയാണ്? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളൊക്കെ അനുസരിച്ച് അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിച്ചുകൊണ്ടിരിക്കും. പിന്നെന്താ ഭഗവാൻ പറയണത്? അന്തവർത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാ ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലെത്തും, എന്നെ ആരാധിക്കുന്നവർ എന്റെ ലോകത്തിൽ എത്തിച്ചേരും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദൈവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതികളില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തിയിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്നാ ഭഗവാൻ പറയുന്നത്. കാരണം ദേവന്മാരെ ആരാധിച്ചാൽ നമുക്ക് എവിടേക്കേ പോകാൻ പറ്റുള്ളൂ? ദേവന്മാരുടെ ലോകത്തിലേക്കേ പോകാൻ സാധിക്കുള്ളൂ. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് അവിടെ പോവാ? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ദേവന്മാരെ ആരാധിക്കുമ്പോ ദേവന്മാരെ ആരോട് പറയണം? ഭഗവാനോട് പറഞ്ഞ് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും ആ ഭക്തന് ആര് വരദാനം കൊടുക്കുന്നത്? ദേവന്മാര് കൊടുക്കുന്നത്. അപ്പോ നേരിട്ട് അവർക്ക് കൊടുക്കാനുള്ള പരിധി ഇല്ല, അവർക്ക് കുറെ പരിമിതികളുണ്ട്. അതുകൊണ്ട് ഭഗവാനാണെങ്കിലോ ഒരിക്കലും പരിമിതികളില്ല, വരദാനങ്ങൾക്ക് എണ്ണവുമില്ല. ഭഗവാന്റെ കാരുണ്യമാണെങ്കിലോ അതിരറ്റതുമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന വരദാനവും ഭഗവാനിൽ നിന്നും കിട്ടുന്ന വരദാനവും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവരും മൂഢന്മാരും എന്നെ ഒരിക്കലും പ്രത്യക്ഷനാവില്ല, ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്നവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കും. ആരാണ് മറച്ചു പിടിക്കുന്നത്? ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു പിടിക്കും. അങ്ങനെ അജനും അവ്യനുമായിട്ടുള്ളതാണ് ഞാനെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കും. ഭഗവാന്റെ ശക്തിയായിട്ടുള്ള അന്തരംഗ ശക്തി രാധാറാണി ഭഗവാനെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കും. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തും വേദാന്ന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലി വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പോൾ എന്താ പറയുന്നത്? പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കാൻ പോകുന്നതും മേലിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളും ആർക്കും പരിചിതമുള്ളവരാണ്? ഭഗവാന് പരിചിതരായിട്ടുള്ളതാണ്. കാരണം എല്ലാവരിലും ആരുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാൻ എല്ലാവരിലും പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാവരും അറിയാം, പക്ഷെ ഭഗവാനെ അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്? ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്നൊക്കെ മുക്തരായി ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ പൂർവ്വജന്മത്തില് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് എന്താണ്? അവർക്ക് പാപ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം സാധിക്കും. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളെ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളൊക്കെ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലമായിക്കൊണ്ട് നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. സാധി ഭൂതാതി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഃ
പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവൻ ഭൗതിക പ്രപഞ്ചങ്ങളുടെ ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്തമായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇവിടെ എന്നെ അറിയണം. എങ്ങനെ എന്നെ അറിയണം? എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തണം. അങ്ങനെ ഭൗതിക പ്രപഞ്ചങ്ങളുടെ നാഥനാണ്, ദേവന്മാരുടെ സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാൻ അറിയുന്നവർക്ക് എന്താണ്? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ എങ്ങനെയാണ് അറിയേണ്ടത്? ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുക. പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ സർവയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഒരു കാര്യം കൂടി നമ്മൾ പറയാൻ വിട്ടിട്ടുണ്ട്. അതായത് നമ്മള് ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്ന് പറഞ്ഞു അല്ലെ. ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 പുരുഷാവതാരങ്ങളാണ് നിയന്ത്രിക്കുന്നത്. അതാണ് ഫസ്റ്റത്തെ വിഷ്ണു കാരണോദകശായ വിഷ്ണു, രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായ വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായ വിഷ്ണു. അതായത് ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കാനായിട്ട് ഭഗവാൻ 3 വിഷ്ണുമൂർത്തികളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതാണ് ആര്? ഫസ്റ്റത്തെ വിഷ്ണു കാരണോദകശായ വിഷ്ണു. വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. ആ വിഷ്ണുവാണ് ആര്? കാരണ ഉദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു എന്ന് പറയാ. കാരണ ഉദകശായ വിഷ്ണു, കാരണ സമുദ്രത്തിലാണ് ആ വിഷ്ണു ശയിക്കുന്നത്. അതാണ് കാരണ ഉദകശായ വിഷ്ണു. രണ്ടാമത്തത് അതിനുശേഷം എന്താണ്? ആ ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകും. അതിന് ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകാനായിട്ട് അതിൽ അടുത്ത വിഷ്ണു പ്രവേശിക്കും. അതാണ് ഗർഭോദകശായ വിഷ്ണു. ഗർഭത്തിൽ പ്രവേശിക്കും, ഗർഭോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും പ്രവേശിക്കുന്നതാണ് ഗർഭോദകശായ വിഷ്ണു. പിന്നെ മൂന്നാമത്തതാണ് ആര്? ക്ഷീരോദകശായ, ക്ഷീരസമുദ്രത്തില് പാലാഴില് ഉള്ള വിഷ്ണുവാണ് ക്ഷീരോദകശായ വിഷ്ണു. ഈ ക്ഷീരോദകശായ വിഷ്ണുവാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്നത് ക്ഷീരോദകശായ വിഷ്ണുവാണ്. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ നമുക്ക് പറയാം. തത്സൃണു എന്നാന്ന് വെച്ചാൽ എന്താ അർത്ഥം? തത്സൃണു എന്നിൽ നിന്ന് കേൾക്കൂ. അർജുനോട് എന്താ പറയണത്? തത്സൃണു എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത് അർജുനനോട്. വിഷ്ണുമൂർത്തികൾ ഏതൊക്കെയാണ് നമ്മളിപ്പോ പറഞ്ഞത്? ഒന്ന് ഫസ്റ്റത്തത് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. 7ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്ന പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തില് കോർക്കപ്പെട്ടിരിക്കുന്നത്. നൂല് നമ്മൾ കാണുന്നില്ല, മുത്തുകൾ അടക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു അല്ലെ. അതേപോലെയാണ് ഈ പ്രപഞ്ചത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരൊക്കെയാണ്? നരാധന്മാർ, ആസുര സ്വഭാവത്തിലുള്ളവര്, പിന്നെ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. ഭഗവാനെ ഭജിക്കുന്നവരാരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, പിന്നെ അർത്ഥോ ജിജ്ഞാസു, അർത്ഥാർത്ഥി ജ്ഞാനി. ദുഃഖിതൻ, ധനകാംക്ഷി, പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ജിജ്ഞാസു.
പിന്നെ ദുഃഖിതനാരാ ഉദാഹരണം പറഞ്ഞ നമ്മള് ആരെയാ പറഞ്ഞ? ഗജേന്ദ്രൻ ദ്രൗപദി. 23-ാമത്തെ ശ്ലോകത്തില് എന്തിനെ കുറിച്ചാ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരെ ആരാധിക്കുന്നവര് എവിടേക്ക് പോകും? ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നാണ് പറയുന്നത്. 30-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശരിയായ രീതിയിൽ മനസ്സിലാക്കണം അല്ലെ. സാധി ഭൂതാദി ദൈവമം സാധി യജ്ഞം ചെയ്യേ വിദുഹു, അങ്ങനെയല്ലേ പറയണത്. അതായത് എന്നറിയണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തണം, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതില്